friends, today I am going to read a story. One windy day. By Jane Caraway, illustrated by Jerry Smith. One windy day, Jenny's kite got tangled at the top of the tall tree. ഇത് ജാനി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥയാണ്. ജാനി പട്ടം പറത്തിക്കൊണ്ടിരുന്നപ്പോൾ ജാനിയുടെ കൈറ്റ് ഒരു ടോൾ ട്രീയിൽ പെട്ടുപോയി. ബിഫോർ ജാനി കുഡ് ഡു എനിത്തിങ് അലോങ് കെയിം ദ ഐസ്ക്രീം മാൻ ഇൻ ഹിസ് ബ്ലൂ ട്രക്ക്. I can climb the tree, he bragged. I'll save the kite. ജാനിനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ വേഗം ആര് വന്നു? ഐസ്ക്രീമാൻ്റെ ബ്ലൂ ട്രക്കിൽ വന്നു. എന്നിട്ട് ഞാൻ ഇപ്പോൾ കൈറ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. However, when the ice cream man reached the top of the tall tree, he looked down. And that was a mistake. He was so scared he could not move a muscle. Ice cream man climb ചെയ്ത് ട്രീയുടെ മേളിലെത്തിയപ്പോൾ ഐസ്ക്രീം മാൻ താഴോട്ട് നോക്കിയപ്പോൾ ഐസ്ക്രീം മാന് പേടിയായി. ഐസ്ക്രീം മാൻ മരത്തിൻ്റെ ട്രീയുടെ മേളിൽ ട്രാപ്പായിപ്പോയി, കുടുങ്ങിപ്പോയി. The wind blew, the tree shook and the branches bent. Now the ice cream man and the kite were trapped at the top of the tall tree. അപ്പോൾ ഐസ്ക്രീം മാനും കൈറ്റും ട്രീയുടെ മേളിൽ ട്രാപ്പായിപ്പോയി. Before Jenny could do anything, along came the principal on her yellow motor scooter. I can climb the tree, she bragged. I'll save the ice cream man and the kite. അപ്പോൾ വേഗം നമ്മുടെ പ്രിൻസിപ്പൽ വന്നിട്ട് പ്രിൻസിപ്പലിൻ്റെ യെല്ലോ മോട്ടോർ സ്കൂട്ടറിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പം ഐസ്ക്രീം മാനെയും കൈറ്റിനെയും സേവ് ചെയ്യാം. However, the principal reached the top of the tall tree. She looked down, and that was a mistake. She was so scared she could not move a muscle. അപ്പോൾ ഐസ്ക്രീം മാനും കൈറ്റും പ്രിൻസിപ്പലും പ്രിൻസിപ്പൽ താഴോട്ട് നോക്കി മേലോട്ട് വന്നപ്പോൾ. അപ്പോൾ പ്രിൻസിപ്പൽ മേലിൽ ട്രാപ്പായിപ്പോയി. പ്രിൻസിപ്പലിന് സ്കേഡായി. അപ്പോൾ പ്രിൻസിപ്പലും ഐസ്ക്രീം മാനും കൈറ്റും മേലിൽ പെട്ടുപോയി. The wind blew, the tree shook and the branches bent. Now the principal and the ice cream man and the kite were trapped at the top of the tall tree. ഇപ്പോൾ ഐസ്ക്രീം മാനും കൈറ്റും പ്രിൻസിപ്പലും മേളിൽ ട്രാപ്പായിപ്പോയി. നമ്മുടെ ജാനി ആണെങ്കിലോ എന്തായിട്ട് ഇവർ ചെയ്യാൻ പോണേന്ന് നോക്കി നിൽക്കുക. കണ്ടോ? Before Jenny could do anything, along came the firefighters in their red fire engine. We can climb the tree, they bragged. We'll save the principal and the ice cream man and the kite. അപ്പോൾ വേഗം നമ്മുടെ ഫയർഫൈറ്റേഴ്സ് അവരുടെ റെഡ് എൻജിനിൽ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഐസ്ക്രീം മാനെയും കൈറ്റിനെയും പ്രിൻസിപ്പലിനെയും രക്ഷിക്കാം. However, when the firefighters reached the top of the tall tree, they looked down, and that was a mistake. They were so scared they could not move a muscle. അവർ ഫയർഫൈറ്റേഴ്സ് ട്രീയുടെ മേളിലെത്തിയപ്പോൾ ഫയർഫൈറ്റേഴ്സ് താഴോട്ട് നോക്കിയപ്പോൾ അവർക്ക് പേടിച്ചു പോകും. അവർ അവിടെ അങ്ങനെ ഫയർഫൈറ്റേഴ്സും മേളിൽ ട്രാപ്പായിപ്പോയി. അപ്പോൾ ആരൊക്കെ ഉണ്ട്? ഇപ്പോൾ ഐസ്ക്രീം മാനുണ്ട്, കൈറ്റ് ഉണ്ട്, കണ്ടോ കൈറ്റ്, പ്രിൻസിപ്പൽ, പിന്നെ ഫയർഫൈറ്റേഴ്സ്. 1 2 3 4 5
firefighters. The wind blew, the tree shook, and the branches bent. Now the 5 firefighters and the principal and the ice cream man and the kite were trapped at the top of the tall tree. Whoosh! The wind creaked, went the tree. Whoosh! Cried everyone at the top of the tall tree. Wind blow ചെയ്തു. ഇപ്പോഴും അവർ മേളിൽ തന്നെ ഇരിക്കുക. ആരൊക്കെ ഉണ്ട്? പ്രിൻസിപ്പൽ ഉണ്ട്, കൈറ്റ് ഉണ്ട്, ഐസ്ക്രീം മാൻ ഉണ്ട്, 5 firefighters ഉണ്ട്. Now the branches of the tall tree were bent down almost to the ground. അപ്പോൾ ഈ എല്ലാവരും കയറി മേളിൽ ഇരുന്നപ്പോൾ ട്രീയുടെ ബ്രാഞ്ചസ് എല്ലാം ഗ്രൗണ്ടിലോട്ട് വരാൻ തുടങ്ങി. Quick, Jenny said as she grabbed the branch. Jump! അപ്പോൾ ജാനി താഴെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ജാനി ബ്രാഞ്ചസ് ഒറ്റ വലി കൊടുത്തു. When the 5 firefighters and the principal and the ice cream man saw that they were close to the ground, they all jumped down. അപ്പോൾ ഇവരെ എല്ലാവരും താഴോട്ട് വരാൻ തുടങ്ങി. അവർ നോക്കിയപ്പോൾ അവർ താഴോട്ട് വരുക. അവർ ചാടിക്കൊടുത്തു താഴേക്ക്. Everyone laughed and hugged each other. The ice cream man was so happy he gave out free ice cream. അപ്പോൾ എല്ലാവരും താഴേക്ക് ചാടി ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും സന്തോഷം വന്നു. എല്ലാവരും ഹഗ് കിസ് ചെയ്യുക, ഈച്ച് അതർ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഐസ്ക്രീം മാന് സന്തോഷം വന്നുകൊണ്ട് ഐസ്ക്രീം മാൻ എല്ലാവർക്കും ഐസ്ക്രീം കൊടുത്തു. Everyone forgot all about the kite. അങ്ങനെ എല്ലാവരും താഴേക്ക് വന്നു. എല്ലാവരും മറന്നുപോയി. കൈറ്റ് എടുക്കാനാണ് നമ്മൾ മേലോട്ട് കയറിയത്. അങ്ങനെ ഒരു കൈറ്റ് എടുക്കാത്ത താഴോട്ട് വന്നു. Everyone but Jenny. All by herself, she climbed up to the top of the tall tree and got her kite. അങ്ങനെ ജാനി സ്വന്തം ട്രീയുടെ മേലിൽ കയറിയിട്ട് കൈറ്റ് എടുത്തു. Then she climbed down and hurried up for home. അങ്ങനെ അവൾ സ്വന്തം കൈറ്റ് എടുത്തിട്ട് ജാനി വീട്ടിലോട്ട് പോയി.